നമസ്കാരം. മലയാളി വാർത്താ ഫോക്കസിലേക്ക് സ്വാഗതം. നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയുടെ മൻ കി ബാത് പരിപാടി സമൂഹത്തിൽ നന്മയുള്ള ചില വ്യക്തിത്വങ്ങളെ പുറത്തു കൊണ്ടുവരാൻ വളരെയധികം സഹായകമാകുന്നുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. വേമ്പനാട്ട് കായലിൽ ശുദ്ധീകരണ പ്രവർത്തനം നടത്തുന്ന രാജപ്പന്റെ കഥ മലയാളികൾക്ക് പറഞ്ഞു തന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അതും മൻ കി ബാത് പരിപാടിയിലൂടെയാണ്. അദ്ദേഹം വീണ്ടും ചില വ്യക്തിത്വങ്ങളെ ഇത്തരത്തിൽ പരാജയപ്പെടുത്തുകയാണ്. പ്രദേശിലെ 19-കാരിയായ ബബിത രാജ്പുത്തിനെയാണ് രാജ്യത്തിന് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരിചയപ്പെടുത്തിയിരിക്കുന്നത്. പ്രധാനമന്ത്രി രാജ്പുത്തിന്റെ പ്രത്യേകതകളെ കുറിച്ച് പറഞ്ഞപ്പോൾ രാജ്പുത്തിന് വേണ്ടി ഇന്റർനെറ്റിൽ തിരയുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. കഴിഞ്ഞ ദിവസത്തെ മൻ കി ബാത്തിൽ മഴവെള്ളം സംഭരിക്കുന്നതിനെ കുറിച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിച്ചത്. സംസാരത്തിനിടയിലാണ് ഒരു ഗ്രാമത്തിന്റെ മുഴുവൻ ദാഹമകറ്റിയ 19-കാരിയായ ബബിത രാജ്പുത്തിനെ അദ്ദേഹം പ്രത്യേക രീതിയിൽ പരിചയപ്പെടുത്തിയത്. മധ്യപ്രദേശിലെ ബുണ്ടേൽഘട്ടിൽ താമസിക്കുന്ന ബബിത രാജ്പുത്തിന്റെ ഗ്രാമം ഏറെ നാളായി കൊടിയ വരൾച്ചയിലായിരുന്നു. ഏറെ ദൂരത്തു നിന്നും വെള്ളം ശേഖരിച്ചെത്തുന്ന വീട്ടമ്മമാരുടെ കഷ്ടപ്പാടുകൾ കണ്ടതോടുകൂടിയാണ് ബബിത നാടിനെ സംരക്ഷിക്കാൻ മുന്നിട്ടിറങ്ങിയത്. ഇതിനായി ജലസംരക്ഷണ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു NGOയുടെ സഹായവും ഇവർക്ക് ലഭിച്ചു. ഗ്രാമത്തിൽ തല ഉയർത്തി നിൽക്കുന്ന മലയെ മുറിച്ച് ചാലുകൾ തീർത്താണ് ബബിത ഗ്രാമത്തിന്റെ ദാഹം തീർക്കാൻ മുന്നിട്ടിറങ്ങിയത്. ഇതിനായി 100-ലധികം വരുന്ന സ്ത്രീകൾ ബബിതയെ സഹായിക്കാനും എത്തി. ഗ്രാമത്തിൽ വലിയ കുളം തീർത്തതിന് ശേഷമാണ് മലയെ കീറി ചാലുകൾ തീർത്തത്. വനം വകുപ്പിന്റെ അനുവാദത്തോടുകൂടിയാണ് ഈ പ്രവൃത്തികൾ ബബിത ചെയ്തത്. മുൻപൊക്കെ മഴ പെയ്യുമ്പോൾ മലയിൽ നിന്ന് വെള്ളം പല വഴികളിലേക്ക് എളുപ്പം താഴെ ഒഴുകുകയായിരുന്നു പതിവ്. എന്നാൽ ഇപ്പോൾ അത് ബബിതയും സംഘവും തീർത്ത ചാലിലൂടെ ഗ്രാമത്തിലെ 40-ഓളം വരുന്ന കുളത്തിൽ പതിക്കുകയാണ് ചെയ്യുന്നത്. വളരെ വൈകാതെ തന്നെ കുളം നിറഞ്ഞു. ഇതോടുകൂടി വെള്ളം ഭൂമിക്കടിയിലേക്ക് നനഞ്ഞ് ഇറങ്ങുന്നതിന്റെ അളവും വർദ്ധിച്ചു. ഇപ്പോൾ ഗ്രാമത്തിലുള്ളവർക്ക് വെള്ളം ഒരു കിട്ടാക്കനിയല്ല. ഹാൻഡ് പമ്പുകളിലൂടെയും കിണറുകളിലൂടെയും ആവശ്യത്തിന് വെള്ളം അവർക്ക് ലഭിക്കുന്നുണ്ട്. ബബിതയുടെ അതിജീവനത്തിന്റെ വിജയകഥ രാജ്യത്തെ ജലക്ഷാമത്താൽ വലയുന്ന വിവിധ ഇടങ്ങളിൽ താമസിക്കുന്നവർക്ക് ഒരു പാഠം കൂടിയാണ്. അതിനാലാണ് 19-കാരിയുടെ കഥ പ്രധാനമന്ത്രി എല്ലാവരെയും, ഇന്ത്യയിലെ ഓരോ ജനങ്ങളെയും അറിയിച്ചത്. ഇതുപോലെ തന്നെ ഒരു ദിവസം രാജ്യത്ത് കുഞ്ഞുങ്ങൾക്ക് പോളിയോ തുള്ളിമരുന്ന് നൽകി തുടങ്ങിയ ഒരു ഞായറാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇരു കാലുകളും തളർന്ന NS രാജപ്പനെ, കേരളത്തിലുള്ള NS രാജപ്പനെ അഭിനന്ദിച്ചത് വലിയ വാർത്തയായിരുന്നു. പോളിയോ വന്ന് കാലുകൾ തകർന്ന കുമരകം മഞ്ചാടിക്കര സ്വദേശിയായ NS രാജപ്പന്റെ പ്രതിഫലമില്ലാത്ത കായൽ ശുചീകരണത്തെയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദിച്ചത്. തളർന്ന ഇരു കാലുകളും പരാധീനതയായി കാണാതെ രാജപ്പൻ നടത്തുന്ന ശുചീകരണം ആർക്കും ഒരു മാതൃകയാകണമെന്ന പ്രധാനമന്ത്രിയുടെ വാക്കുകൾ കേട്ട് രാജപ്പന്റെയും കണ്ണു നിറഞ്ഞിരുന്നു. TVയിൽ ആ രംഗം കാണാൻ വാർഡംഗം തോളിലേറ്റിയെടുത്താണ് ഒരു വീട്ടിലേക്ക് എത്തിച്ചത്. പ്രധാനമന്ത്രി തൻ്റെ പേര് പറയുന്നത് കേട്ടപ്പോൾ എന്നെക്കുറിച്ചാണ് പറയുന്നത് എന്ന് മനസ്സിലായി. കേട്ടപ്പോൾ സന്തോഷമായി എന്നും 72-കാരനായ രാജപ്പൻ പിന്നീട് പറഞ്ഞിരുന്നു. വേമ്പനാട്ട് കായലിൽ ഒഴുകി വരുന്ന കുപ്പികളും മറ്റ് മാലിന്യവും പെറുക്കി വിറ്റ് ഉപജീവനത്തോടൊപ്പം പ്രകൃതി സംരക്ഷണവും തുഴയിട്ടുറപ്പിക്കാൻ തുടങ്ങിയിട്ട് 15 വർഷമായി. പാതി തളർന്ന ശരീരവുമായി വീട്ടിനുള്ളിൽ ഒതുങ്ങിക്കൂടാൻ രാജപ്പൻ ഒരിക്കലും ഒരുക്കമായിരുന്നില്ല. തളർന്ന കാലുകളും കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ജോലികൾ ചെയ്താണ് രാജപ്പൻ ജീവിച്ചിരുന്നത്. ഇതിനിടയിൽ എപ്പോഴോ വിനോദസഞ്ചാരികൾ തേടി വരുന്ന പ്രകൃതി സുന്ദരമായ തൻ്റെ നാട് മാലിന്യ കൂമ്പാരമാകുന്ന അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതൊരു നൊമ്പരമായ അദ്ദേഹത്തിന് മാറി. പലരും കണ്ടിട്ടും കാണാതെ പോകുന്ന തിരിച്ചറിവിൽ ഒരു വള്ളം വാടകയ്ക്കെടുത്ത് ആ ജോലി സ്വയം ഏറ്റെടുക്കുകയായിരുന്നു രാജപ്പൻ. ഓരോ തവണ മാലിന്യം കോരിയെടുക്കുമ്പോഴും മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടാതെ ജീവിക്കുക എന്നുള്ളത് രാജപ്പന്റെ ലക്ഷ്യമായിരുന്നു. ദിനം പ്രതി കിലോ കണക്കിന് പ്ലാസ്റ്റിക് മാലിന്യമായിരുന്നു രാജപ്പൻ കിലോമീറ്ററുകൾ തുഴഞ്ഞ് വള്ളത്തിൽ ശേഖരിച്ചിരുന്നത്. ആ യാത്രയ്ക്ക് രാജപ്പൻ പോലും അറിയാതെ പകർന്നു കൊടുക്കുന്ന ഒരു സന്ദേശമുണ്ട്: കായലും ഇടത്തോടുകളും മലിനമാക്കരുതേ എന്ന്. പ്രധാന മാലിന്യമായ പ്ലാസ്റ്റിക് കുപ്പി ആക്രിവിലയ്ക്ക് വിൽക്കുമ്പോൾ ലഭിക്കുന്ന തുക അതാണ് ഉപജീവന മാർഗത്തിനായി രാജപ്പൻ ഉപയോഗിച്ചിരുന്നത്. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്താ ഫോക്കസ്.